ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു നോമ്പ് തുറയുമായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് നോമ്പ് തുറക്കാൻ പിസ്സയാണ് ഉള്ളത്. അപ്പോൾ 2 പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ചിക്കനും ഒന്ന് ബീഫും. എൻ്റെ ഉമ്മ ചിക്കൻ കഴിക്കില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ബീഫിറ്റും കൂടി പിസ്സ ഉണ്ടാക്കിയത്. ഇതാക്കണ ഇപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഇളം ചൂടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ആവശ്യമായിട്ട് ഉണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ള ഈസ്റ്റും പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി മൈദപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇനി മൈദപ്പൊടിയിലേക്ക് കുറച്ച് ഈസ്റ്റിൻ്റെ വെള്ളം ഒഴിച്ചുകൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. തക്കാളി ആദ്യം പുഴുങ്ങിയെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചതാണ്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചുകൊണ്ട് വെളുത്തുള്ളി ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത് ഇട്ടാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് സവാള അരിഞ്ഞത് കൂടി ചേർക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പിലാണ് പിസ്സ സോസ് തയ്യാറാക്കുന്നത്. ഉള്ളി നല്ലോണം വാടി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലോട്ട് ചെറുതായി കട്ട് ചെയ്ത ക്യാപ്സിക്കം കൂടി ചേർക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടി കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുഴുങ്ങി വെച്ച തക്കാളി നല്ലോണം അരച്ച് കറക്കിയെടുത്തത് ഇതിലോട്ട് ഒഴിക്കാം. ഇനി കുറച്ച് ചീസ് മൊസറല്ല ചീസ് ഒന്ന് ഇതിലേക്ക് ഇടാം. പിസ്സ തയ്യാറാക്കാൻ പോകുന്ന പാത്രത്തിലേക്ക് മൈദ കുഴച്ച് വെച്ചത് ആ പാത്രത്തിലോട്ട് ഇട്ട് നല്ലോണം പരത്തി കൊടുക്കാം. അതിൻ്റെ മേലെ ആവശ്യത്തിന് പിസ്സ സോസും കൂടി ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ക്യാപ്സിക്കം കൂടി ചേർക്കാം. കാക്കുവാണ് ഇത് തയ്യാറാക്കുന്നത്. ഇനി ഇതിലോട്ട് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇതിലോട്ട് ചെറുതായി കട്ട് ചെയ്തതാണ്, അത് ആവശ്യത്തിന് ചേർക്കുക. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിന് മൊസറല്ല ചീസും കൂടി എല്ലാ വശത്തേക്കും ചേർക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് ചീസ് കട്ട് ചെയ്തതും കൂടി ഒന്ന് വെക്കാം. ഇനിയൊരു പാത്രം വെച്ച് അത് നല്ലോണം ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു തവിടയും കൂടിയും വെച്ച് നമ്മുടെ പിസ്സ ഒന്ന് ഇറക്കി വെക്കാം.
ഒരു 25 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ പിസ്സ റെഡി. അപ്പോൾ ഇതാക്കുന്ന ഉമ്മയുടെ ബീഫ് പിസ്സയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു നോമ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളത് വത്തക്ക ജ്യൂസും നാരങ്ങ വെള്ളവും സമൂസയാണ്, പിസ്സയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ആണെന്ന് പ്രസ് ചെയ്യൂ. ലൈക്ക് അടിക്കൂ, ഷെയർ ചെയ്യൂ, കമൻ്റ് അയക്കൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.